നമസ്കാരം, ഞാൻ രാജേഷ് നാഥൻ. എൻ്റെ കൂടെ ഇന്ന് സിനിമാ സംവിധായകനും എഴുത്തുകാരനുമായ യദു വിജയകൃഷ്ണനാണ്. അദ്ദേഹം അടിയന്തരാവസ്ഥക്കാലം പ്രമേയമാക്കി ഒരു വിവാദ ഡോക്യുമെൻ്ററി ഒക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സംസ്കൃത സിനിമ, ഭഗവത ജുഗം എന്നാണ് ആ സംസ്കൃത സിനിമയുടെ പേര്. അത് നിരവധി അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളിൽ പോയിട്ടുണ്ട്. പുരസ്കാര ജേതാവാണ്. ഒരു ചലച്ചിത്ര പ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു സിനിമ ആസ്വാദകൻ എന്ന നിലയിൽ, ഇപ്പോൾ ഇപ്പോഴത്തെ കാര്യം അറിയാമല്ലോ, ഇപ്പോൾ വിവാദമായിരിക്കുന്ന ദി കാശ്മീരി ഫയൽസ് എന്ന സിനിമ, ആ സിനിമയെപ്പറ്റി എന്താണ് താങ്കളുടെ അഭിപ്രായം? അതായത് ഒരു ചലച്ചിത്ര പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് സിനിമ ആസ്വദിക്കാൻ വളരെ പ്രയാസമാണ്. കാരണം നമ്മളൊരു സിനിമ കാണുമ്പോഴത്തേക്ക്, ഞാൻ ഒരു സിനിമ കാണുമ്പോഴത്തേക്കും എനിക്ക് ഒരു രംഗം കാണുകയാണ്. അപ്പം ആ രംഗത്തിനോട് കണക്ട് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ അതിലെ ആംഗിളുകൾ, ഇവിടെ ക്യാമറ പ്ലേസ്മെൻ്റ് എങ്ങനെയാണ്, അതിൻ്റെ ലൈറ്റിംഗ് എങ്ങനെയാണ്, ഇങ്ങനത്തെ ടെക്നിക്കൽ കാര്യങ്ങളാണ് എൻ്റെ മനസ്സിൽ പോകുന്നത്. ഇതെങ്ങനെയാണ് ഇവർ ഷോർട്ട് എടുത്തേക്കുന്നത്, അത് കാരണം എനിക്ക് ആ രംഗം കഥാപാത്രങ്ങളോട് കണക്ട് ചെയ്യാൻ കുറച്ച് പ്രയാസമാണ്. അല്ലെങ്കിൽ അത്രയ്ക്ക് നല്ല പെർഫോമൻസ് ആയിരിക്കും. അത് കാരണം പല കൊലപാതക രംഗങ്ങളായാലും, ഇപ്പോൾ ഒരു കൊലപാതക രംഗമാണ് ഞാൻ കാണുന്നതെന്ന് വെച്ചു, എനിക്കറിയാം അത് പെയ്ഡായിട്ടുള്ള ആക്ടേഴ്സ്, നടീനടന്മാർ അഭിനയിക്കുന്നതാണ്. ആ കാണുന്ന തോക്ക് വ്യാജ ഫേക്കായിട്ടുള്ള ഒരു തോക്കാണ്, രക്തം ഫേക്കാണ്, ഇതെല്ലാം എനിക്കറിയാം ഒരു ചലച്ചിത്ര പ്രവർത്തനം എന്ന നിലയ്ക്ക്. അത് കാരണം എനിക്ക് ഒരു കൊലപാതക രംഗം കാണുമ്പോഴും എനിക്ക് അത് കണക്ട് ചെയ്യുന്നില്ല, അങ്ങനെ ഭയം തോന്നുന്നില്ല, പ്രത്യേകിച്ച് വികാരങ്ങളോ ഒന്നും സാധാരണഗതിയിൽ ഒരു സിനിമ കാണുമ്പം വരുന്നതല്ല. പക്ഷേ ഈ ഇടയ്ക്ക് കാശ്മീർ ഫയൽസ് കണ്ടപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് ആ ഒരു അനുഭവം ഉണ്ടായി. സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞുപോയൊരവസ്ഥയാണ്. അതായത് അങ്ങനെ എനിക്കത് കണക്ട് ചെയ്യാൻ പറ്റി. കാരണം എനിക്കറിയാം ഇതെല്ലാം നടീനടന്മാരാണ്, ഇതെല്ലാം അഭിനയിച്ച രംഗങ്ങളാണ്. പക്ഷെ ഇത് കാണുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലെന്ന് വെച്ചാല് ഇത് നടന്ന സംഭവം, ആ ഇത് നടന്ന, ഇതൊന്നും ഒരു സാങ്കല്പിക കഥയല്ല, ഇത് ശരിക്കും നടന്നതാണ്. ഈ കാണിച്ചിരിക്കുന്ന വ്യക്തികളെല്ലാം ഈ രംഗങ്ങൾ ഇതെല്ലാം അനുഭവിച്ചു പോയവരാണ്, ഈ വേദനകൾ അനുഭവിച്ചവരാണ്, നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. ഇത് നാളെ ഇത് കാണുമ്പോൾ എനിക്ക് തോന്നും, ഞാനും ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നി, അയ്യോ ഇത് ഇനി ഭാവിയിലും ചിലപ്പം ഇങ്ങനെ ഉണ്ടാകാം, ഇങ്ങനെ ഒരു അവസ്ഥയിൽ അങ്ങനെയൊക്കെ എനിക്ക് തോന്നി. അയ്യോ നാളെ ഞാനും ഇതുപോലെ തോക്കുകളുടെ മുമ്പിൽ ചിലപ്പം പെട്ടുപോകാം, ഇങ്ങനെയുള്ള ഭയം പല രംഗങ്ങളും കാണുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള ഒരു ആങ്സൈറ്റി. അത് മാത്രമല്ല നടന്ന സംഭവങ്ങളാണ് അത് ആവിഷ്കരിച്ചിരിക്കുന്നു, അതെല്ലാം കണ്ടപ്പോഴത്തേക്ക് ഒരു നീണ്ട കാലത്തിന് ശേഷം വല്ലാത്തൊരു അനുഭവമായിരുന്നു. സാധാരണ രീതിയിൽ, അതായത് അദ്ദേഹം പറയുന്ന സാധാരണ രീതിയിൽ, അദ്ദേഹം ഒരു സാധാരണ സിനിമ കാണുമ്പോൾ, അദ്ദേഹം സിനിമാ പ്രവർത്തനമായതുകൊണ്ട് അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച് സംവിധാനം ചെയ്യുന്നതായതുകൊണ്ട് അദ്ദേഹം അതിൻ്റെ മറ്റുള്ള വശങ്ങളൊക്കെ ആയിരിക്കും നോക്കുന്നത്. അതിനകത്ത് തോക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കത്തിയുണ്ടെങ്കിൽ, ഒരു സംഘടന രംഗമുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് അത് അറിയാം, അത് അഭിനയിക്കുന്നതാണെന്ന്. പക്ഷേ ആ ഒരു രീതിയിൽ ഈ സിനിമയെ കാണാൻ പറ്റിയില്ല, അത് യഥാർത്ഥത്തിൽ നടന്നതാണെന്നും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു അനുഭവം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇതിൻ്റെ രാഷ്ട്രീയം പലതുണ്ട് അറിയാമല്ലോ. ഇപ്പം കേരളം പോലെയുള്ള ഒരു സ്ഥലത്ത്, അതും ഒരു അന്യഭാഷ ചിത്രം, ഈ രീതിയിൽ വിജയിക്കുമോ എന്ന് തിയേറ്ററുകാർക്ക് സംശയമുണ്ടായിരുന്നു, വിതരണക്കാർക്ക് സംശയമുണ്ടായിരുന്നു. ആദ്യ ദിവസം വെറും 2 തിയേറ്ററിൽ മാത്രമാണ്. പക്ഷേ ഇപ്പോൾ അത് വലിയ രീതിയിൽ അത് വിജയിക്കുന്നു. അതൊന്ന്, അത് യഥാർത്ഥമായിട്ട് നടന്നു. പക്ഷേ പല യഥാർത്ഥമായിട്ട് നടന്ന സംഭവങ്ങളും ഇതേപോലെ സിനിമയായാൽ വിജയിക്കണമെന്നില്ല. അപ്പോൾ ഇതിൻ്റെ എന്തായിരിക്കും ഇത് ഇത്രമാത്രം സ്വീകരിക്കാനുള്ള കാരണം? ഞാൻ ഇവിടുത്തെ ഒരു സാഹചര്യം പറയാം. ഞാനൊരു 4 വർഷം മുമ്പ് ഒരു ഡോക്യുമെന്ററി എടുത്തിട്ടുണ്ട്, നേരത്തെ സൂചിപ്പിച്ചു, അടിയന്തരാവസ്ഥ. അതിൻ്റെ പേര് 21 മന്ത്സ് ഓഫ് ഹെൽ എന്നാണ്. അത് സിനിമയല്ല, ഒരു ഡോക്യുമെന്ററിയാണ്. അതിൽ കേരളത്തിലെ RSS പ്രവർത്തകരോട് ഇവിടുത്തെ അന്നത്തെ സർക്കാർ ചെയ്ത പീഡന മുറകൾ, 12 ഈ ഉരുട്ടല്, പട്ടിപ്പൂട്ട് എന്നൊക്കെ തുടങ്ങിയ പോലീസുകാരെ ചെയ്ത 12 തരത്തിലുള്ള ടോർച്ചർ മെത്തേഡ്സ്, ഉരുട്ടലും ഒരെണ്ണമാണ് അതിൽ, ഗരുഡൻ തൂക്കം, ഡബിൾ ആക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. ആ പോലീസുകാർ ചെയ്ത ഇത് ഇവരുടെ അനുഭവങ്ങൾ നേരിട്ട് മനസ്സിലാക്കി, ഇത് ഞാൻ ആക്ടേഴ്സിനെ ഉപയോഗിച്ചിട്ട് റീക്രിയേറ്റ് ചെയ്തു. ഇത് ഞാൻ സെൻസർ ബോർഡിനെ സമീപിച്ചപ്പം സെൻസർ ബോർഡ് ഇത് റിജക്ട് ചെയ്യാനുണ്ടായത്. കേരളത്തിലെ സെൻസർ ഏത് വർഷമാണ് ഇത്? 2017 എൻഡിലാണ്. 17 അന്ന് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ നടന്നതിന് തെളിവുകളില്ല, ഇങ്ങനെ പീഡന മുറകൾ നടന്നതിന് തെളിവുകളില്ല. ഇതിൽ അനുഭവിച്ചവരുടെ നേർസാക്ഷി, അവരുടെ ഇന്റർവ്യൂ ഡോക്യുമെന്ററി ഉണ്ട്, അതൊന്നും പോരാ. സർക്കാർ ഈ അന്നത്തെ സെൻസർ ബോർഡിന്റെ പൊളിറ്റിക്സ് കൊണ്ടാണോ ഇത് ഇങ്ങനെ സംഭവിച്ചെന്നാണോ വിശ്വസിക്കുന്നത്? അതായത് സെൻസർ ബോർഡ് എപ്പോഴും കേന്ദ്ര സർക്കാരിന്റെ കയ്യിലിരിക്കുന്നതാണ്. പക്ഷെ അതായത് റീജിയണൽ കമ്മിറ്റീസിൽ ഉള്ളവരുടെ രാഷ്ട്രീയം അതായത് പ്രദേശത്തെ രാഷ്ട്രീയം പോലെ ആയിരിക്കും. അപ്പൊ കേരളത്തിന്റെ സ്ഥിതി അറിയാലോ. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. അതായത് ഒരു ഡോക്യുമെന്ററി, അത് തിയേറ്ററുകളിൽ റിലീസ് വരുന്നില്ല, ഒരു ഡോക്യുമെന്ററി പോലും
നമ്മളൊരു പ്രത്യേക ഇവിടെ മറച്ചു വെക്കപ്പെട്ട ഒരു സത്യമാണ് ഈ അടിയന്തരാവസ്ഥ. ഇതിനെ പുറത്തു കൊണ്ടുവരാൻ ഇവിടെ അനുവദിക്കുന്നില്ല. അതാണ് അന്ന് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ഇപ്പോൾ. അതെ, അത് പിന്നെ എനിക്ക് പിന്നീട് 2018 ആയപ്പോഴത്തേക്ക് മുംബൈയിലെ സെൻസർ ബോർഡ് എനിക്ക് ക്ലിയറൻസ് തന്നു. ക്ലിയറൻസ് തന്നു, അത് പിന്നെ അവൈലബിൾ ആണ്. വലിയ വിവാദമായ ഒരു ഡോക്യുമെന്റ്. ഇതാണ് നമ്മുടെ ഇന്ത്യയിലുള്ളൊരു സാഹചര്യം. ഇവിടെ ചില സത്യങ്ങൾ, ചില ചരിത്രമെല്ലാം നമുക്ക് അവതരിപ്പിക്കാം. ഇപ്പം പഴയ കാലത്തെ തൊട്ടുകൂടായ്മ, ജാതീയമായുള്ള പ്രശ്നങ്ങൾ അതുകൊണ്ടുള്ളതാണ്. അത് അവതരിപ്പിക്കുമ്പോഴത്തേക്ക് ആരും ഒരു നമ്പൂതിരിയോ അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണനോ അല്ലെങ്കിൽ ആരും വന്നിട്ട് അവര് ഈ സവർണരെന്ന് പറയുന്നത് അവരാരും എതിർക്കാനായിട്ട് വരുന്നില്ല. നമ്മളെ മോശക്കാരായിട്ട് കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആരും വരുന്നില്ല. ശിഖാര എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നത്, അതും കാശ്മീരി പണ്ഡിറ്റ്സിന്റെ ഇഷ്യൂ ആണ്. ഇതിന്റെ ട്രെയിലറുകളും പോസ്റ്ററുകളും എല്ലാം വന്നപ്പം എല്ലാവരും കരുതിയത് കാശ്മീരി പണ്ഡിറ്റ്സിന്റെ ആ വിഷയം ഇത്രയും കാലം ആരും ചർച്ച ചെയ്യാൻ പോലും തയ്യാറാവാത്ത ഒരു വിഷയം എന്താ മെയിൻ സ്ട്രീം സിനിമയിൽ വരുവാണ്. ഒരുപാട് പേര് അതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചു. എന്നാൽ സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് കാശ്മീരി പണ്ഡിറ്റ് സമൂഹത്തിൽ തന്നെ ഉണ്ടായെന്ന് വെച്ചാൽ ഇതൊരു വലിയ ചതിയാണെന്ന്. ആ സിനിമയിൽ അതൊരു ബാക്ക്ഡ്രോപ്പ് ആക്കി വേറൊരു റൊമാൻസ് ഇതാക്കിയാണ് ചെയ്തത്. കാരണം ഇവിടെ ഈ പറഞ്ഞ പോലെ എല്ലാവരുടെയും കൺവീനിയൻസിനനുസരിച്ചിട്ട് ഈ പറഞ്ഞ ഒരു മതേതരത്വം എല്ലാം ഒന്ന് കൊണ്ടുവരാൻ വേണ്ടി കഥയും സിനിമയുടെ വിജയം സാമ്പത്തിക നേട്ടം അങ്ങനെ പല കാര്യങ്ങൾ അതാണ് അതിനുവേണ്ടി ഇരിക്കുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ ദ കശ്മീർ ഫയൽസ് എന്ന സിനിമ വിവേക് അഗ്നിഹോത്രി ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് ഞാൻ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആലോചിച്ചു, ഇതിപ്പോൾ ശരിക്കും ഇത് ഞാൻ സ്വപ്നം കാണുന്നതാണോ, അത് ഇങ്ങനൊരു സിനിമ ഇവിടെ വളരെ ധൈര്യപൂർവ്വം കൊണ്ടുവന്നതാണോ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റില്ല. കാലം മാറി അതാണ് അത് അത് വലിയൊരു അതായത് പറഞ്ഞു വരുന്നത് ഈ ചരിത്ര സിനിമയായിട്ട് നടന്ന സംഭവത്തിൻ്റെ ഇതായിട്ട് അതൊരു ആ ഒരു കഥ ഒരു സിനിമയാക്കുമ്പോൾ അതിൽ പല രീതിയിലുള്ള കോംപ്രമൈസുകൾക്ക് ഇവർ തയ്യാറാകുന്നു. പക്ഷേ യാതൊരു വിധത്തിലുള്ള കോംപ്രമൈസും ഇല്ലാതെ പച്ചയായിട്ട് തന്നെ ഒരു ആവിഷ്കരിച്ച ഒരു സിനിമയാണ് ദി കാശ്മീർ ഫയൽ. അത് അപ്പോൾ ഒരു സിനിമ പ്രവർത്തകനാണ്, സിനിമ ആസ്വാദകനാണ്, എന്നാൽ കൂടിയും താങ്കൾക്ക് ആ ഒരു കണ്ണിൽ കൂടെ മാത്രം അത് സിനിമയെ കാണാനോ ആസ്വദിക്കാനോ പറ്റുന്നില്ല. കാരണം അതൊരു യഥാർത്ഥത്തിൽ നടന്ന കഥയാണോ, അത് ഒരു കളിത്തോക്കാണ് കയ്യിലുള്ളതെന്ന് അറിയാമെങ്കിൽ കൂടിയും പക്ഷേ അത് നടന്ന സംഭവമാണെന്നും അവരനുഭവിച്ച വേദന എന്താണെന്നും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഒരു സിനിമ ആസ്വാദകൻ എന്ന നിലയ്ക്ക്. തീർച്ചയായിട്ടും താങ്കളുടെ അഭിപ്രായത്തിൽ ഇത് എല്ലാവരും കാണേണ്ട സിനിമയാണ്. അതെ, അതിൽ വേറെ എനിക്ക് ആദ്യം നിരാശ തോന്നിയൊരു കാര്യം ഞാൻ പറയാം. ഇവിടെ നമ്മളെല്ലാവരും കണ്ടു കാണും, ഒരു പോസ്റ്ററോ അല്ലെങ്കിൽ ഒരു ഫ്ലെക്സോ അല്ലെങ്കിൽ ഒരു ഹോർഡിങ്ങോ തിയേറ്ററുകളിൽ പോലും ബാനറുകളൊന്നുമില്ല. ഇത് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമല്ല. ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഡിസ്ട്രിബ്യൂട്ടറാണ്. ഡിസ്ട്രിബ്യൂട്ടർ ഒരു പ്രദേശത്തിനുള്ള ഡിസ്ട്രിബ്യൂഷനുള്ള അവകാശമാകുന്നു. അത് ചിലപ്പം മുൻകൂറായിട്ടൊരു തുക കൊടുക്കും അല്ലെങ്കിൽ ഷെയറിൻ്റെ അടിസ്ഥാനത്തിലും ആകും. അപ്പം പുള്ളി ഈ ഇതിൻ്റെ അവകാശം വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവിടെ പ്രദർശിപ്പിക്കാനായിട്ട് തിയേറ്ററുകൾ നോക്കിയപ്പോൾ ഇവിടെ തിയേറ്ററുകൾ കിട്ടുന്നത്, അതാണ് ഇവിടുത്തെ സാഹചര്യം. അപ്പോൾ തിയേറ്റർ ഉടമകളുടെ അവരുടെ മൈൻഡ് നമ്മൾ നോക്കണം. തിയേറ്റർ ഉടമകൾ അപ്പോൾ എന്താ ചിന്തിക്കുന്നത്, ഈ സിനിമ നമ്മളിവിടെ ഇറക്കിയാൽ ഇത് ആരും കാണാൻ അല്ലെങ്കിൽ വിവാദമാകും അല്ലെങ്കിൽ നമ്മളെ തിയേറ്റർ ആരെങ്കിലും തല്ലി പൊളിക്കും, അതുകൊണ്ട് തിയേറ്ററുകൾ കൊടുക്കാൻ തയ്യാറായില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പൊ ഡിസ്ട്രിബ്യൂട്ടർ എന്ന് വെക്കും, നമ്മൾ ഇത്രയും കാശ് മുടക്കി സിനിമയായിട്ട് വരുന്നു, പോസ്റ്റർ ഇപ്പം മിനിമം ഒരു ശിവകാശി നിന്ന് പോസ്റ്റർ ഒരു 1000 അടിക്കണമെങ്കിൽ 10,000-12,000 രൂപ ചുമ്മാ എന്തിനാ ആ കാശും കളയണമെന്ന് വെച്ചിട്ട് കിട്ടിയ ഒന്നോ രണ്ടോ ഷോയ്ക്ക് കളിച്ചിട്ട് ഉള്ളതും വെച്ച് വീട്ടിൽ പോകാന്ന് വെച്ചായിരിക്കും ഡിസ്ട്രിബ്യൂട്ടർ. അത് എനിക്ക് മനസ്സിലായി ഇവിടെ. പക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സംഭവിച്ചത് ഞാൻ എനിക്ക് മനസ്സിലായി, ഞാൻ ഈ സിനിമാ പ്രവർത്തനത്തിൽ നമ്മളൊരു ചെറിയൊരു പോസ്റ്റ് നമ്മുടെ ഷെയർ ചെയ്യാൻ വേണ്ടി എത്ര പേരുടെ കാലി ഓടിക്കണമെന്നറിയാം, പബ്ലിസിറ്റിക്ക് വേണ്ടി ചിലപ്പോൾ സുഹൃത്തുക്കളൊക്കെ ചെയ്യും, അല്ലാതെ ആരും ഒരു പ്രതിഫലം ഇല്ലാതെയൊന്നും അങ്ങനെ പബ്ലിസിറ്റി ഇല്ല ഈ ഫീൽഡിൽ. അങ്ങനെ ഒരു സമയത്താണ് ഇവിടെ ജനങ്ങളാണ് ഇതിൻ്റെ പബ്ലിസിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഫേസ്ബുക്കിലും വാട്സപ്പിലും എല്ലാത്തിലും സാധാരണ ജനങ്ങൾ ഈ സിനിമ കാണണം എന്ന് പറഞ്ഞിട്ട്. ഇപ്പം തത്വമൈ ടി വി, ഞാൻ ഈ ഐരീസിൽ പോയപ്പോഴത്തേക്ക് അവിടെ തത്വമൈ ടി വിയുടെ വാഹനത്തിലാണ് രണ്ട് ഫ്ലെക്സ് വെച്ചിരിക്കുന്നതുണ്ട്. തത്വമൈ ടി വി പ്രൊഡ്യൂസറിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ ഒന്നും കാശ് വാങ്ങാതെ ചെയ്യുന്ന ഒരു സംഭവം. ഇതുപോലെ നിരവധി ഞാൻ വേറെയും ഫേസ്ബുക്കിൽ കാണുന്നു ഓരോ തിയേറ്ററുകൾ ഫ്ലെക്സുകൾ അവിടുത്തെ നാട്ടുകാർ പ്രിന്റ് അടിച്ച് കൊണ്ടുവയ്ക്കുന്നു, ആൾക്കാരെ കാണാൻ പ്രേരിപ്പിക്കുന്നു. അപ്പം ഇതങ്ങ് ജനങ്ങളെ ഏറ്റെടുത്തു. എന്നാൽ ഈ ജനങ്ങൾക്ക് ഇവർക്ക് ഈ ചെയ്തവർക്ക് ഈ ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ ഒന്നോ സിനിമയുടെ പ്രൊഡ്യൂസറിൻ്റെ ഒന്നോ എന്തെങ്കിലും കാര്യങ്ങളോ ഒന്നും അവരതൊന്നും പ്രതീക്ഷിക്കില്ല. അപ്പം അവർക്ക് എന്നുവെച്ചാൽ ഈ ആശയം നാളെ നമ്മുടെ നിലനിൽപ്പിന്റെ ഒരു പ്രശ്നമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. ഈ സിനിമയുടെ ഈ സിനിമയിൽ കാണിക്കുന്ന സംഭവങ്ങളെല്ലാം യാഥാർത്ഥ്യമാണെന്നുള്ള
ഉത്തമ ബോധ്യമുണ്ടവർക്ക് ഇങ്ങനെയൊരു അവസ്ഥ ഇനി ഒരു ജനതയും അനുഭവിക്കാൻ പാടില്ല. ഒരു ജനതയും നാളെ നമ്മുടെ നാടും ഇതുപോലെ ആവരുത്. ആ ഒരു ഒരു മുന്നറിയിപ്പിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ എത്രമാത്രം ജാഗരൂകരായിരിക്കണം എന്ന് എല്ലാവരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. പക്ഷേ ഒരു വിഭാഗത്തിന് മാത്രമല്ല, അത് എല്ലാവരും കണ്ടോട്ടെ. അത് സംഭവം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ചരിത്രം അറിഞ്ഞാലും നമുക്ക് ഭാവി പ്രെഡിക്റ്റ് ചെയ്യാനും അതിന് എക്സ്പെക്ട് ചെയ്യാനും പറ്റും. ഞാൻ വിദേശ ഫിലിം ഫെസ്റ്റിവലുകളിലെല്ലാം പോകുമ്പോഴത്തേക്ക് എനിക്ക് ഒന്ന് വർഷം ഒരു 3 സിനിമ മിനിമം ജർമ്മനിയിൽ പോളണ്ടിൽ നടന്ന ഹിറ്റ്ലറിൻ്റെ ജൂതന്മാർക്ക് എതിരെ നടന്ന ക്രൂര കൃത്യങ്ങളെക്കുറിച്ചുള്ള സിനിമകൾ ഹോളിവുഡിൽ മാത്രമല്ല പോളണ്ടിലും ജർമ്മനിയിലും റൊമാനിയയിലും എല്ലാം നിരന്തരം ഇറങ്ങുന്നു. ഒരിക്കലും ഒരു ജർമ്മൻകാരൻ അയ്യോ ഇത് നമ്മളെ അപമാനിക്കാനായിട്ട് ഇറക്കിയ സിനിമയാണെന്ന് പറഞ്ഞിട്ട് ആരും ഇറങ്ങുന്നില്ല. അങ്ങനെ ചരിത്രത്തിലുണ്ടായ ഈ പറഞ്ഞ ജനസൈഡുകൾ അത് ജൂതന്മാരോട് മാത്രമല്ല നാട്ടിൽ അതാണ് കമ്മ്യൂണിസ്റ്റുകാർ ജൂതന്മാരോട് ചെയ്ത സിനിമയാണ് ആന്ദ്രെ വൈദയുടെ കേറ്റിൻ എന്ന് പറഞ്ഞ സിനിമ, അത് പോളണ്ടിലാണ് ഇറക്കിയത്. ഇതുപോലെ സിനിമകൾ വന്നാലേ സാധാരണ ജനങ്ങളിലോട്ട് അറിയുള്ളൂ ഇങ്ങനെയൊക്കെ ചരിത്രമുണ്ട് എന്നുള്ള കാര്യം. അത് ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ ഇതുപോലെ നിരവധി സംഭവങ്ങളുണ്ട്. ഇത് കാശ്മീരിൽ മാത്രമല്ല, ഗോവയിൽ ഇൻക്വിസിഷൻ എന്ന് പറഞ്ഞ് പോർച്ചുഗീസുകാർ ഹിന്ദുക്കളെ വംശഹത്യ ചെയ്ത സംഭവമുണ്ട്. ബംഗാളിൽ ബംഗ്ലാദേശിൽ നിന്ന് പലായനം അവിടെ നിന്ന് ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്ത് ബംഗാളിൽ ചെന്നപ്പോൾ അവിടെ കമ്മ്യൂണിസ്റ്റുകാർ വീണ്ടും അവരെ ദ്രോഹിച്ചു. ഇതുപോലെ ഇന്ത്യയിൽ മലബാറിൽ, ഇതുപോലെ ഇന്ത്യയിൽ പല പ്രദേശങ്ങളിൽ നടന്ന വംശഹത്യോത്സവം, ഇത് നമ്മൾ പുറത്തു പറയാൻ പാടില്ല. നമ്മൾ പുറത്തു പറഞ്ഞാൽ അത് നമ്മളെ ഉടനെ നമ്മളെ വർഗീയവാദിയാക്കുന്നു, അല്ലെങ്കിൽ വേറൊരു ഇസ്ലാമോ ഫോബിയാണെങ്കിൽ. അപ്പൊ ഇത് കലയിലോ കവിതയിലോ അല്ലെങ്കിൽ കഥകളിലോ സിനിമയിലോ ഒന്നും ഇതിനെ ആവിഷ്കരിക്കാൻ സമ്മതിക്കുന്നില്ല, അതിനാരും തയ്യാറാകുന്നില്ല. തയ്യാറാകുന്നവരെ ചാപ്പ കുത്തി അവരെ ഒതുക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയാണ്. ഇപ്പം നമ്മൾ വേറൊരു കാര്യം പറഞ്ഞാൽ ഈ കാശ്മീർ ഫയൽസ്, ഇവിടുത്തെ മെയിൻ സ്ട്രീം സിനിമാ പ്രവർത്തകർ അവർക്ക് ഇതിനെക്കുറിച്ച് ഒരു കമന്റ്, എനിക്ക് ഉണ്ണി മുകുന്ദനും ഒന്ന് രണ്ട് പേരൊക്കെ ഇട്ടേക്കുന്നുണ്ട്. അതല്ലാതെ ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പോലും തയ്യാറാണ്. അങ്ങനെ കുറച്ച് പേര് മാത്രം, ബാക്കിയുള്ളവർ ഇതിനെക്കുറിച്ച് സംസാരിക്കാനോ പ്രതികരിക്കാനോ അവരുടേതായിട്ടുള്ള ചില അവരൊരു തൊഴിൽ മേഖലയിൽ നിൽക്കുന്നതാണ്, പല കാരണങ്ങൾ കാണും. അതാണ് അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർ ഇതിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഉടനെ അവരെയും പക്ഷേ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം എന്നാൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷവും മാറിയിരിക്കുന്നു. മുൻപൊക്കെ 1921 എന്ന അതിനെ ബേസ് ചെയ്തൊരു സിനിമ വരാൻ നേരത്ത് അന്ന് കൃത്യമായിട്ട് രണ്ട് പക്ഷമുണ്ടായിരുന്നു. അപ്പോൾ ഈ ജിഹാദികൾ സൂടാപ്പികൾ എന്ന് പറയുന്ന അവരുടെ കൂട്ടത്തിൽ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പരസ്യമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഈ പക്ഷേ ഈ ഒരു ചിത്രത്തിൻ്റെ കേസിൽ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് അത്ര ക്ലച്ച് പിടിക്കാത്ത ചില ന്യായീകരണങ്ങളുമായിട്ട് വരുന്നു എന്നല്ലാതെ ആരും പ്രത്യക്ഷത്തിൽ കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും അല്ലെങ്കിൽ ഇടത് ലിബറലുകൾ അങ്ങനെ പറയപ്പെടുന്നവരൊന്നും വരുന്നില്ല. പിന്നെ കുറച്ച് സ്വാഭാവികമായിട്ടും കുറച്ച് സൂടാപ്പുകൾ ജിഹാദികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ കോൺഗ്രസ്സുകാർ ഒരു ട്വീറ്റ് ചെയ്തു, അവർക്ക് മുൻകാലങ്ങളിൽ അത് നല്ല അനുഭവം ഉള്ളതുകൊണ്ട്, അത് ഇംഗ്ലീഷിലായതുകൊണ്ടും പെട്ടെന്ന് തന്നെ അതിന് മറുപടി കിട്ടിയതുകൊണ്ടും അവരത് വലിച്ചുകൊണ്ട് ഓടുകയുണ്ടായി. വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുകയാണ് ഇന്ത്യ ഒട്ടാകെ ദി കാശ്മീർ ഫയൽസ് എന്ന സിനിമ. ആ കാശ്മീർ ഫയൽസ് എന്ന സിനിമ സാധാരണ ഒരാൾ കാണുമ്പോൾ എങ്ങനെയാണത് സ്വീകരിക്കപ്പെടുക എന്ന് ഇതിനകം തന്നെ മനസ്സിലായി കഴിഞ്ഞു. പക്ഷേ ഒരു സിനിമാ പ്രവർത്തനം, സിനിമ ആസ്വാദകനായിട്ട് പോലും അത് അദ്ദേഹത്തിന് ആ സിനിമയുടെ മേക്കിങ്ങിനെ പറ്റിയോ മറ്റു കാര്യങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ അതല്ല അദ്ദേഹത്തിന് ശരിക്കും, അദ്ദേഹം അത് യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവത്തിനെ അത് കുറച്ചൊക്കെ നടുക്കത്തോടെ തന്നെയായിരിക്കും ഒരു പക്ഷേ കണ്ടിരിക്കുന്നത് അല്ലേ. അത് ഇതിൻ്റെ ഒറിജിനൽ വീഡിയോസ് പലതും ഞാൻ കണ്ടിട്ടുണ്ട് ഈ 1990s നടന്ന കാലത്ത്. അത് കാരണം ഇപ്പം നേരത്തെ പറഞ്ഞ ഈ ലെഫ്റ്റിസ്റ്റൊക്കെ എന്തുകൊണ്ട് ഇതിനെ ന്യായീകരിക്കാൻ പറ്റുമെന്ന് വെച്ചാല് ഇപ്പം 1921 നടന്നതിന് നമുക്ക് പറഞ്ഞ തെളിവില്ല, നമുക്ക് ഫോട്ടോസ് ഇല്ല, ഇതിനെല്ലാം തെളിവുകളുണ്ട്. എന്ത് ജീവിച്ചിരിപ്പുണ്ട് ആൾക്കാര്, ജീവിച്ചിരിപ്പുണ്ട്, മറച്ചു വെക്കാൻ ഒരു പരിധിവരെ പറ്റുള്ളൂ. എന്നിട്ടും 32 വർഷം എടുത്തു ഈ ഇതൊരു പ്രമേയമാക്കി സിനിമ ഇറങ്ങാൻ. അതിന് കാരണം കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്, മോദിയാണ്, ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. അങ്ങനെ നിരവധി അനവധി കാരണങ്ങളുണ്ട്. ഈ പടത്തിന് ഏറ്റവും വലിയ പരസ്യം കൊടുത്തിരിക്കുന്നത് ആരാണ് ചോദിച്ചാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതിനുശേഷം അമിത്ഷാ, മറ്റുള്ളവരൊക്കെ. അതിനപ്പുറം മറ്റൊരു പരസ്യത്തിൻ്റെ ആവശ്യം പോലുമില്ല. ഈ സിനിമയ്ക്ക് വലിയ വിജയത്തിലേക്ക് പോവുകയാണ്. ഞങ്ങളും ആ വിജയത്തിൽ ഒരു ചെറിയ പങ്ക് കേരളത്തിൽ വഹിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ നന്ദി.